ക്രൂയിസ് ഷിപ്പുകൾ എന്നറിയപ്പെടുന്ന ആഡംബര ഉല്ലാസ കപ്പലുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ദ ഇൻഫോ റേഞ്ചിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, ജിമ്മ്, ഹോസ്പിറ്റൽ, പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, ബാറുകൾ, കെസീനോ എന്നിങ്ങനെ ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിലുള്ള എല്ലാ സുഖസൗകര്യങ്ങളും ഉൾക്കൊള്ളുന്നവയാണ് ഇന്ന് നമ്മൾ കാണുന്ന ഓരോ ക്രൂയിസ് ഷിപ്പുകളും. കാർണിവൽ കോർപ്പറേഷൻ, റോയൽ കരീബിയൻ ഗ്രൂപ്പ്, നോർവീജിയൻ ക്രൂയിസ് ലൈൻ ഹോൾഡിംഗ്സ്, മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി ഇവരൊക്കെ ഈ മേഖലയിലെ പ്രമുഖ കമ്പനികളാണ്. ലോകത്തിലെ തന്നെ ഏതാണ്ട് 75% വരുന്ന ആഡംബര കപ്പലുകളും ഈ കമ്പനികളുടെ ഉടമസ്ഥതയിലാണ് ഉള്ളത്. ഭീമമായിട്ടുള്ള മെയിൻ്റനൻസ് കോസ്റ്റാണ് ഓരോ കപ്പലുകൾക്കും വേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് ചാർജ് ഇനത്തിൽ ഈടാക്കുന്ന തുക കൊണ്ട് മാത്രം ഒരു കമ്പനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതിനാൽ തന്നെ ടിക്കറ്റ് എടുത്ത് കപ്പലിൽ പ്രവേശിക്കുന്ന യാത്രികനിൽ നിന്ന് അയാൾ ഉപയോഗിക്കുന്ന ഓരോ ഫെസിലിറ്റിക്കും പ്രത്യേകമായിട്ട് പണം ഈടാക്കാറുണ്ട്. കപ്പലിനകത്ത് പ്രവർത്തിക്കുന്ന ഹോട്ടലുകളിൽ നിന്നും കെസീനോകളിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത്. കരയിലുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലുകളേക്കാൾ ഏതാണ്ട് 17% അധികം വരുമാനം ഇവർക്ക് ലഭിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലും മറ്റുമുള്ള അതിസമ്പന്നരായിട്ടുള്ള വയോധികരിൽ ചിലർ തങ്ങൾക്ക് ശിഷ്ടകാലം താമസിക്കാനായിട്ട് ഒരിടം ഇത്തരം ആഡംബര കപ്പലുകളിൽ സ്വന്തമാക്കാറുണ്ട്. ഇതിനുവേണ്ടി അവർ തങ്ങളുടെ സമ്പത്ത് മുഴുവൻ ഷിപ്പിംഗ് കമ്പനിക്ക് നൽകാറുമുണ്ട്. ദീർഘമായ യാത്രക്കിടയിൽ മരിച്ചു പോകുന്ന ആളുകളെ സംസ്കരിക്കാനുള്ള ക്രിമറ്റോറിയങ്ങൾ പോലും ഇത്തരം കപ്പലുകളിൽ ഉണ്ടാവും. ക്രൂസ് ഷിപ്പ് യാത്രകൾ പലപ്പോഴും അതിസമ്പന്നർക്ക് മാത്രമേ സാധിക്കൂ എന്ന് പൊതുവിലൊരു ധാരണയുണ്ടെങ്കിലും അത് ശരിയല്ല. എല്ലാ ആളുകൾക്കും കപ്പലിൽ യാത്ര സാധ്യമാണ്. പല കാറ്റഗറിയിലാണ് കപ്പൽ യാത്രകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിൽ നമ്മുടെ ബഡ്ജറ്റിന് ഇണങ്ങുന്ന രീതിയിലുള്ള യാത്രകൾ തിരഞ്ഞെടുക്കാം. ദിവസങ്ങളും ആഴ്ചകളും തുടങ്ങി മാസങ്ങൾ നീളുന്ന ദീർഘമായിട്ടുള്ള യാത്രകൾ വരെ ലഭ്യമാണ്. നമ്മുടെ രാജ്യത്തും ഇപ്പോൾ ക്രൂയിസ് ഷിപ്പ് യാത്രകൾ സാധ്യമാണ്. കോഡേലിയ എന്നു പേരുള്ള ഷിപ്പ് ഈ അടുത്ത കാലത്ത് സർവീസ് ആരംഭിച്ച ഒന്നാണ്. മുംബൈയിൽ നിന്ന് കൊച്ചിയിലേക്കും ഗോവയിലേക്കും മറ്റും ഈ ഷിപ്പിൽ യാത്ര ചെയ്യാൻ സാധിക്കും. 14-15 നിലകളുള്ള ക്രൂയിസ് ലൈനുകൾക്ക് ഏകദേശം 3000 മുതൽ 4000 ആളുകളെ വരെ ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ടാവും. ഡെസ്റ്റിനേഷനുകളെക്കുറിച്ച് പറയുമ്പോൾ കരീബിയൻ ഐലൻഡുകളിലേക്കുള്ള ക്രൂയിസിംഗ് ആണ് സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഈ ദ്വീപുകളുടെ മനോഹാരിതയും ശാന്തതയുമാണ് ഇതിന് കാരണം. 2019 ഏതാണ്ട് 12 മില്യൺ ആളുകൾ ഇവിടം സന്ദർശിച്ചു എന്നാണ് കണക്ക്. മയാമിയാണ് ക്രൂയിസ് ക്യാപിറ്റൽ ഓഫ് ദി വേൾഡ് ആയിട്ട് അറിയപ്പെടുന്നത്. കാരണം പ്രമുഖ കമ്പനികളുടെ എല്ലാം ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. കടുത്ത മത്സരമുള്ള ഒരു മേഖല കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഓരോ കമ്പനികളും തങ്ങളുടെ കപ്പലുകളിൽ ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ധാരാളം പണം ചെലവഴിക്കാറുണ്ട്. കാർണിവൽ കോർപ്പറേഷൻ എന്ന കമ്പനി തങ്ങളുടെ മദ്യശാലകളിൽ മദ്യം വിളമ്പാനായും യാത്രികർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനുമെല്ലാം റോബോട്ടുകളെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ MSC ആവട്ടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വിർച്വൽ അസിസ്റ്റൻ്റ് പോലെയുള്ള സംവിധാനങ്ങളാണ് സഞ്ചാരികളെ സഹായിക്കാനായിട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂയിസ് ഷിപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ റോയൽ കരീബിയൻ്റെ സിംഫണി ഓഫ് ദ സീസ് ആണ്. ഏതാണ്ട് 2,28,000 ടണ്ണാണ് ഇതിൻ്റെ ഭാരം. 18 ഡെക്കുകളും 6,690 പാസഞ്ചേഴ്സിനായിട്ട് 2,500 മുറികളുമാണ് ഇതിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഏതാണ്ട് 2,200 വരുന്ന ക്രൂ മെമ്പേഴ്സും ഈ ഷിപ്പിലുണ്ട്. എന്നാൽ ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ചിലവേറിയതും ആഡംബരം നിറഞ്ഞതുമായിട്ടുള്ള സ്യൂട്ട് റൂമുകളുള്ളത് റീജൻ 7 സീസ് ക്രൂയിസ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള 7 സീസ് ഗ്രാൻഡിയർ എന്ന കപ്പലിലാണ്. ഏതാണ്ട് $8,000 ഇതിൻ്റെ ഒരു ദിവസത്തെ വാടക. ആഡംബരത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മലിനീകരണത്തിൻ്റെ കാര്യത്തിലും ഇവർ മുന്നിൽ തന്നെയാണ്. ഏതാണ്ട് 180 ടൺ വരെ ഇന്ധനമാണ് ഓരോ ഷിപ്പും ദിവസവും ഉപയോഗിക്കുന്നത്. ഇതിനാൽ തന്നെ പുറന്തള്ളപ്പെടുന്ന CO2 അളവും വളരെ കൂടുതലാണ്. ലക്ഷക്കണക്കിന് വാഹനങ്ങളിൽ നിന്നുണ്ടാകുന്ന മലിനീകരണ തോതിന് സമാനമാണ് ഒരു കപ്പലിൽ നിന്നുണ്ടാകുന്നത് എന്ന് സാരം. 2019 കാർണിവൽ കോർപ്പറേഷൻ എന്ന കമ്പനി കടലിലേക്ക് മാലിന്യങ്ങൾ നിക്ഷേപിച്ചതിൻ്റെ പേരിൽ $20 മില്യൺ ഒരു ഫൈൻ അടയ്ക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ നിന്ന് തന്നെ അവർ നടത്തിയ മാലിന്യ നിക്ഷേപം എത്ര വലുതായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. ചരിത്ര പ്രാധാന്യമുള്ള പല രാജ്യങ്ങളിലും ഇത്തരം കപ്പലുകൾക്ക് വിലക്കുകളുണ്ട്. 2019 ജൂഡേക്ക കനാലിൽ വെച്ച് MSCയുടെ ഒരു ഷിപ്പ് മറ്റൊരു യാത്രാ കപ്പലുമായിട്ട് കൂട്ടിയിടിച്ചു. ഈ ഒരു അപകടം വെനീസിലെ ക്രൂയിസ് ഷിപ്പുകളുടെ നിരോധനത്തിന് വരെ കാരണമായി. വരും വർഷങ്ങളിൽ മലിനീകരണം കുറയ്ക്കുക എന്നതാണ് ഇത്തരം കമ്പനികളുടെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിനായിട്ട് $23.5 ബില്യൺ നിക്ഷേപം നടത്തി എന്നാണ് ക്രൂയിസ് ലൈൻ ഇൻ്റർനാഷണൽ അസോസിയേഷൻ പുറത്തുവിടുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
കോവിഡ് അതിരൂക്ഷമായിരുന്ന സമയത്ത് വളരെയധികം പ്രതിസന്ധികൾ നേരിട്ട ഒരു മേഖല കൂടിയായിരുന്നു ഇത്. സഞ്ചാരികൾക്ക് കൂട്ടത്തോടെ കോവിഡ് ബാധിക്കുന്ന സാഹചര്യം ഉടലെടുത്തതോടെ പല രാജ്യങ്ങളും അന്ന് തങ്ങളുടെ പോർട്ടുകളിൽ ഇത്തരം ഷിപ്പുകളെ അടുക്കാൻ അനുവദിച്ചിരുന്നില്ല. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.